ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. നാരദ പരീക്ഷ. മായത്താൽ മനുഷ്യനായൊരു മാധവൻ തന്നോടെ മന്ദിരത്തിൽ മാലോകർക്കുണ്ടായ മാലെല്ലാം തീർത്തൂതൻ മാനിനിമാരുമായി മേവും കാലം നാരദ മാമുനി നന്ദി നിന്നിടിനാൻ വാരിജലോചനൻ വൈഭവത്തെ. 2000 ഭാര്യമാരുണ്ടല്ലോ ഇങ്ങനെ പൂണുന്നതെന്നും ചൊല്ലി എണ്ണമറ്റിടുന്ന മന്ദിരം തോറുമി കണ്ണന്താനെങ്ങനെ പാഞ്ഞുകൊള്ളുവോ. ചിന്തിച്ച തോറുമി നെഞ്ചകം തന്നീന് അന്ധത എന്നീയെ കണ്ടതില്ലേ. സുന്ദരിമാരുടെ മന്ദിരം തോറും ചെന്നിന്നവനെങ്ങനെ നിന്നു ന്യായം എന്നതു കാണണമെന്നങ്ങു ചിന്തിച്ചു ചെന്നു തുടങ്ങി ഞാൻ ദ്വാരകയിൽ. മുമ്പിനാൽ കണ്ടൊരു മന്ദിരം തന്നിലങ്ങമ്പോടു പുകി ഞാനതരവിൽ. കേടറ്റു നിന്നുള്ള വേദങ്ങൾ തന്നുള്ളിൽ ഗൂഢനായി മേവുന്ന ദേവൻ തന്നെ. തിണ്ണമാണഞ്ഞൂടൻ പുണ്യമീ എന്നുള്ള കണ്ണീണ തന്നിലങ്ങാക്കിക്കൊണ്ടാൻ ചാമരം കൊണ്ടങ്ങു വിതു നിന്നിടുന്ന കാമിനി തന്നെയും അവണ്ണമേ. നാരദൻ വന്നതു കണ്ടൊരു നേരത്തു വാരിജലോചനൻ പാരാതെ താൻ ആസനം മുമ്പായ സാധനം നൽകി നിന്നാദരിച്ചിടിനാനായ വണ്ണം. മോദിതനായൊരു മാമുനി താനപ്പോൾ മാധവൻ ചാരത്തു നിന്നു. പിന്നെ മറ്റൊരു മന്ദിരം തന്നിലകം പൂക്കാൻ പറ്റാതെ നിന്നൊരു കൗതുകത്താൽ മാധവൻ തന്നോടെ തന്മാനിമാരുമായി ചൂതു പോരുന്നതു കാണായപ്പോൾ മാമുനി വന്നതു കണ്ടൊരു മാധവൻ മാനിച്ചു നിന്നു മോതൃക്കും വണ്ണം. മുന്നമേ വന്നിതോ എന്നങ്ങു ചോദിച്ചാൽ മുന്നം താൻ കണ്ടില്ല എന്ന പോലെ എന്നതു കേട്ടൊരു നാരദ മാമുനി ഒന്നുമേ മിണ്ടാതെ നിന്നു. പിന്നെ വേഗത്തിൽ പോയങ്ങോ ചാരത്തു നിന്നൊരു ഗേഹത്തിൽ പുകീനാനാകുലനായി. ബാലകന്മാരെ തന്മാറിലണച്ചിട്ടു ലാളിച്ചു നിന്നതു കാണായപ്പോൾ പെട്ടെന്നെഴുന്നീറ്റു പേശലമായൊരു വിഷ്ടരം നൽകി ഞാൻ നാഥനപ്പോൾ. വിഷ്ടരം പുകീന നാരദൻ തന്നോടു തുഷ്ടനായി നിന്നു പറഞ്ഞാൻ. പിന്നെ ഒട്ടുനാൾ കൂടിയിട്ടു കാണുന്നിതിന്നിപ്പോൾ ഇഷ്ടരായുള്ളവരെന്തിങ്ങനെ. പുത്രരുമായിട്ടു മന്ദിരം തന്നിലെ നിത്യമായി നിൽപ്പൂതേയുള്ളൂ ഞാനോ. കാലമോ പോമല്ലോ ബാലകന്മാരുടെ ലീലകളോരോന്നേ ചാലക്കണ്ടാൽ. പൈതങ്ങളുണ്ടാകിൽ പൈതന്നെയുണ്ടാകാം
കൈതവമല്ല ഞാൻ ചൊന്ന് തൊട്ടും സംഘികളായവർ ചെയ്യുന്ന വാർത്തകൾ ഇങ്ങനെയൊന്നെന്നെ ചൊല്ലി പിന്നെ ബാലകന്മാരെയും ചാലപ്പുണർന്നു തന്നാലയം തന്നിലെ നിന്ന നേരം ഓർച്ച പൂണ്ടിടുന്ന നാരദ മാമോനി ഓടിനാനന്യമാം മന്ദിരത്തിൽ അർച്ചനത്തിനു തുടങ്ങി നിന്നിടുന്നു അച്യുതൻ തന്നെയും കാണായപ്പോൾ അന്യമായുള്ളൊരു മന്ദിരം തന്നിലെ പിന്നെയും ചെന്നങ്ങോ പോകുന്നേരം അജ്ഞത വേറായുള്ള രണർ ചുഴറ്റു യജ്ഞങ്ങൾ കൊണ്ടു യജിച്ചു നന്നായി നാഗികൾ ദോഷത്തെ നൽകി നിന്നിടുന്ന നാഥനെ കാണായി ചെണുറ്റപ്പോൾ നിഷ്കളമെന്നങ്ങോ ചൊൽകൊണ്ട ബോധത്തെ നിശ്ചലമായൊരു മനസത്തിൽ ചേർത്തു നിന്നിടുന്ന തമ്പോടു കാണായി ആസ്തയോടങ്ങൊരു മന്ദിരത്തിൽ വാളുമേടുത്തു നൽകർമ്മവുമായിട്ടു മേളത്തിൽ നിന്നു പയറ്റി നന്നായി ശീലിച്ചു നിന്നോരു നിലക്കാർ വർണ്ണേനെ കാലത്തെ ചെന്നങ്ങു കണ്ടാൻ പിന്നെ മറ്റൊരു മന്ദിരം പുക്കൊരു നേരത്തു മറ്റൊരു ജാതി അതിൽ കാണായി ഇങ്ങനെയോരോരോ മന്ദിരം തോറും മംഗലനായുള്ള മാമോനി താൻ കണ്ടു കണ്ടേറ്റവും വിസ്മയിച്ചിടിന കൊണ്ടൽ നേർവർണ്ണന്റെ വൈഭവത്തെ മുമ്പിനാൽ ചെന്നോരു മന്ദിരം തന്നിൽ ചെന്നംബുജലോചനോടു കൂടി മായതൻ വൈഭവം കണ്ടു പറഞ്ഞിട്ടു മാനിച്ചു നിന്നു നോറുന്നേരം മാധവൻ തന്നോടു യാത്രയും ചൊല്ലിട്ടു മാൾകാതെ പോനാനം മാമോനി താൻ. ഖാണ്ഡവദാഹം. പാണ്ഡവർ കമ്പോടു പാങ്ങായി നിന്നോരു പാഥോജലോചനന്നോരു നാൾ കന്യമായുള്ളൊരു കാലത്തെഴുന്നീറ്റു കർമ്മങ്ങളൊന്നൊന്നേ ചെയ്തു പിന്നെ ഭോജനം വെണ്ണിയാലങ്കൃതനായിട്ടു ഭോജന്മാരോടു കലർന്നു നന്നായി ആസ്ഥാന മണ്ഡപം തന്നിലെഴുന്നള്ളി വാഴ്ത്തുന്ന വന്ദിഗണങ്ങളുമായി ശില്പം കാലർന്നുള്ള പൊൽപീഠം തന്മീതെ കെൽപ്പോടു ചെന്നങ്ങിരുന്ന നേരം സാത്യകി മുമ്പായ മന്ത്രികൾ മാനിച്ചു സാത്വിക ഭാഷണ വേഷന്മാരായി ചാരത്തു ചെന്നു പറഞ്ഞു തുടങ്ങിന കാര്യമോരോന്നേ ചേരും വണ്ണം അതൽ കാളഞ്ഞുള്ള നർത്തകന്മാരെല്ലാം നൃത്തം തുടങ്ങിനാർ നീതിയോടെ ഗാനം തുടങ്ങിനാർ ഗായകന്മാരെല്ലാം ആനന്ദമുള്ളിലിയേറ്റും വണ്ണം ആദൃതരായുള്ളോരാരണരെല്ലാരും ആശിയും ചൊന്നുടൻ നിന്ന നേരം പണ്ടൊന്നും കാണാതൊരുത്തനെ കാണായി കൊണ്ടൽ നേർവർണ്ണന്റെ മുമ്പിലപ്പോൾ എങ്ങോ നിന്നിങ്ങനെ വന്നതു നീപ്പോൾ എന്തൊരു കാര്യം ചിന്തിച്ചെന്നും ചോദിച്ച നേരത്തു ചൊല്ലി നിന്നിടിനാൻ മാധവൻ തന്നോടു ദൂതനപ്പോൾ മകരൻ തന്നാലെ കെട്ടുപെട്ടിടുന്ന
വേഗത്തിൽ പോന്നിങ്ങോ വന്നതു ഞാനിപ്പോൾ വേദന പോക്കുവാൻ തമ്പുരാനെ. ദ്വാരക തന്നിൽ നീ പാരാതെ ചെന്നിങ്ങോ വാരിജലോചനോടു ചൊല്ലുവോം. വമ്പു കാലർന്നോരു മഗധനങ്ങളെ അമ്പു വേടിഞ്ഞു പീഡിച്ചു നേരെ. അന്തകമന്ദിരം തന്നെയും വന്നോരു ബന്ധന മന്ദിരം തന്നിലാക്കി. അല്ലൽ പേടുത്തുന്നതിങ്ങിനെ എന്നതു ചൊല്ലാവതല്ലേതും തമ്പുരാനെ. ചങ്ങല പൂണ്ടങ്ങൾ പാദങ്ങളെല്ലാമേ ചിന്നിയാരഞ്ഞിങ്ങോ പാതിയായി. എണ്ണയാകുന്നതോ കണ്ണുനീരല്ലോ താൻ കണ്ണീരാകുന്നതും കണ്ണുനീരേ. ഉണ്മയെന്നുള്ളൊരു വാർത്തയുമിന്നെല്ലാം ഉണ്മയെ ചൊൽകിൽ മാറന്നു തായി. ചൊൽക്കൊണ്ടു നിന്നുള്ള നൽകൂരയെല്ലാമേ ദിക്കുകളായി വന്നു മിക്കവാറും. യക്ഷികളായുള്ള ശൂരന്മാരുണ്ടെങ്ങും ഭക്ഷിപ്പാനായിട്ടു നിന്ന പോലെ. പാടിച്ചു നിന്നോരു ചൂരനുമായവർ ഘോരത ചിന്തിച്ചു കണ്ടിലിപ്പോൾ. യമ്യന്മാരായുള്ള ദൂതന്മാരെല്ലാമേ സൗമ്യന്മാരെന്നങ്ങോ വന്നു കൂടും. ഇത്തരമോരോന്നേ സത്വരം ചൊൽകിലം വിസ്തരിച്ചെന്തു പറഞ്ഞു കാര്യം. വേണ്ടുന്നതെല്ലാമേ ചൊല്ലിതായല്ലോ താൻ വേദന പൂണ്ടുള്ളോരങ്ങളിപ്പോൾ. ആദരന്മാരായ ഞങ്ങളെ തൊട്ടിനി കാരുണ്യമുണ്ടാവാൻ കാലമായി. പാരാതിയങ്ങളെ പാലിച്ചു കൊള്ളേണം പാഥോജലോചന തമ്പുരാനെ. മന്നവരെല്ലാരും ഇങ്ങനെയെല്ലാം എന്നോടു ഖിന്നരായി ചൊല്ലിവിട്ടു. ഓർത്തതു ചെയ്ക നീ നിത്യനായുള്ളോവേ ഭക്തപാരായണ തമ്പുരാനെ. ദൂതനായുള്ളവനിങ്ങനെ ചൊല്ലുമ്പോൾ ദൂരവേ കാണായി വീണയുമായി. നാരദനാഗീന വൻമുനി വന്നതു വാരിജ വല്ലഭനെന്ന പോലെ. കാണുന്ന ലോകർത്തൻ കണ്ണീനയായൊരു കൗമുദി പാളിക്കുതിങ്കളായി. വന്നതു കണ്ടോരു പങ്കജലോചനൻ ചെന്നാണഞ്ഞമ്പിനോടാദരവിൽ. പൊന്മയമായൊരു വിഷ്ടരന്തന്മീതെ സമ്മീതിയോടങ്ങിരുത്തി. പിന്നെ യോഗ്യമായുള്ളൊരു പൂജയും ചെയ്തിട്ടു ഭാഗ്യവാൻ ഞാനിഹ എന്നു ചൊന്നാൻ. പൂജിതനായൊരു നാരദനെന്നപ്പോൾ പൂതന വൈരി തന്നോടു ചൊന്നാൻ. ധാർമ്മികനായൊരു ധർമ്മജൻ ചൊല്ലാൻ ഞാൻ കാൺമതിനായിട്ടു വന്നതിപ്പോൾ. പാരാതെയുണ്ടൊരു കാര്യം വേണ്ടുന്നു കാര്യമാകുന്നതെന്തെന്നല്ലേ. യജ്ഞത്തെ ചെയ്കയിലിച്ചയുണ്ടേറ്റവും യജ്ഞമാകുന്നതു രാജസൂയം. ദിഗ്ജയം വേണമാതിനെന്നു ചിന്തിച്ചു സജ്വരനായിട്ടു മേവുന്നിപ്പോൾ. പാരാതെ ചെന്നതു പൂരിക്ക വേണമേ പോരായ്മ വാരാതെ വണ്ണമെന്നാൻ. നാരദനിങ്ങിനെ ചൊന്നതു കേട്ടോരു വാരിജലോചനൻ ചിന്തിച്ചപ്പോൾ. ഉദ്ധവർ തന്നോടു കൂടി
പിന്നെ മന്നവന്മാരുടെ ദൂതനെ തന്നെയും ഖിന്നത പോക്കിയച്ചു നേരെ നാരദൻ ചൊല്ലിന കാര്യം പൂരിപ്പാൻ നാനാജനങ്ങളുമായി ചെമ്മേ യാത്ര തുടങ്ങിനാൻ പൊൻതാരിൽ മാതൂതാൻ ഗാത്രത്തിൽ ചേർന്നുള്ള ഭാഗ്യമുള്ളോൻ ധന്യങ്ങളായുള്ള ദേശങ്ങളോരോന്ന് പിന്നിട്ടു പോയി പാണ്ഡവ മന്ദിരം തന്നോടെ ചാരത്തു പാരാതെ ചെന്നങ്ങാണഞ്ഞു തായി തോയ ജലോചനൻ വന്നതു കണ്ടപ്പോൾ തോയുന്ന ദോഷത്തെ പൂണ്ടുമെന്മേൽ മംഗലപാണികളായിട്ടു ചെന്നങ്ങു സംഗമിച്ചിടിനാൻ പാണ്ഡവന്മാർ കൽമഷം വേരറ്റു നിർമ്മലനായിട്ടു സമ്മതനായൊരു ധർമ്മജന്താൻ കൊണ്ടൽ നേർവർണ്ണനെ കണ്ടോരു നേരത്തു മണ്ടിയാണഞ്ഞു പീഡിച്ചു പൂണ്ടാൻ ഉണ്ടായ മോദത്താൽ തൊണ്ടയും കുമ്പിച്ചു മിണ്ടുവാൻ വയ്യാതെ നിന്നാനൊട്ടേ ഭീമൻ തുടങ്ങിന സോദരന്മാരുമങ്ങാമോദം പൂണ്ടവണ്ണമേ പിന്നെയങ്ങെല്ലാരും ഒന്നിച്ചു നിന്നിട്ടു ധന്യമാം മന്ദിരം പുകന്നേരം കാർവർണ്ണൻ തന്നോടെ കാന്തിയെ കാൺമാനാൻ കാമിച്ചു നിന്നുള്ള കാമിനിമാർ ജാലകം പൂണ്ടുള്ള മാടങ്ങൾ തന്മീതെ ചാലച്ചെന്നെങ്ങാരും നിന്ന നന്നായി കണ്ണുകളുണ്ടായ കാര്യം പാരാതെ പുണ്യങ്ങൾ പൂണ്ടു ലഭിച്ചാരപ്പോൾ ധർമ്മജന്തന്നോട് സമ്മാനം പൂണ്ടുള്ളോരംബുജലോചനാനെന്ന നേരം പങ്കജം വെല്ലുന്ന പാദങ്ങൾ കൊണ്ടെങ്ങും മംഗളം ചേർത്താന മന്ദിരത്തിൽ ഒട്ടുനാളിങ്ങനെ തുഷ്ടിയും പൂണ്ടു നിന്നിഷ്ടതമമായി വസിക്കും കാലം പാണ്ഡവ വീരനം പാർത്തനും താനുമായി കാണ്ഡവമാകിന കാനനത്തിൽ പോയങ്ങു പുകിനാൻ തോയ ജലോചനൻ നായാട്ടൂലിലയെ കൊലുവാനായി കാനനം പുകിന കാർമൂകിൽ വർണ്ണന്താൻ യാനം കൊണ്ടുണ്ടായ ദിനം പോവാൻ സത്സംഗിയായ ദാനജ്ഞേയൻ തന്നോട് ഉത്സംഗം തന്നിൽ വെച്ചുത്തമാംഗം മുദ്രിതലോചനായി കിടന്നിട്ടു നിദ്രയെ പൂണ്ടു തുടങ്ങും നേരം കാനനം തന്നെ ദഹിപ്പതിനായിട്ടു കാംക്ഷമുഴുത്തൊരു പാവകന്താൻ വീരനായുള്ള ദാനജ്ഞേയൻ തന്നോടു വിപ്രനായി ചെന്നു പറഞ്ഞാനപ്പോൾ ചുത്തുകൊണ്ടേറ്റവും ദീനനാകുന്നു ഞാൻ ക്ഷുദ്ധിനെ തീർപ്പോരെ കണ്ടിലെങ്ങും ഭക്ഷണം തന്നെയുമിക്ഷണം തന്നു നീ കുക്ഷിയെ പുരിച്ചു രക്ഷിക്കണം പാവകനിങ്ങിനെ ചൊന്നതു കേട്ടോരു പാണ്ഡവ വീരനും ചൊന്നാനപ്പോൾ സജ്ജന പൂജയെ ചെയ്വതിനായല്ലോ സജ്ജനായുള്ള ഞാൻ പണ്ടേ ഇച്ഛയെ ചൊല്ലിനാനപ്പോഴേ നൽകുവൻ അച്യുതൻ തന്നോടെ പാദത്താണേ തങ്ങളിലിങ്ങിനെ ചൊന്നൊരു നേരത്തു പങ്കജനാഥനുണർന്നു നന്നായി സാരനായുള്ളൊരു പാത്തൻ്റെ ചൊൽക്ക
കേട്ടിട്ടാരണം നല്ലീവൻ വഗ്നി എന്നാൻ. വഗ്നി എന്നിങ്ങനെ കേട്ടോരു പാർത്തനും മാനിച്ചു നിന്നു പറഞ്ഞാനപ്പോൾ. ഭാഗ്യവാനെങ്കിൽ ഞാൻ നിന്നോടെ വാഞ്ചിതം മാർഗമായി നൽകുന്നതുണ്ടു ചൊന്നാൽ. ഇന്നതു വേണമെന്നുള്ളതു ചൊല്ലേണം എന്നതു കേട്ടോരു വഗ്നിദേവൻ. വാനവർക്കൊനോടെ കാപ്പായി നിന്നൊന്നി കാനനമെന്നതോ കേൾപ്പുണ്ടല്ലോ. എന്നതു കേട്ടോരു പാർത്തനും ചൊല്ലിനാൻ നന്ദജൻ തന്മുഖം നോക്കിയപ്പോൾ. പാവകൻ തന്നോടു നിന്നൂടെ വാഞ്ചിതം പാരാതെ പൂരിക്കായെന്നിങ്ങനെ. പാവകൻ താനതു കേട്ടോരു നേരത്തു പാരിച്ചു നിന്നോരു മോദത്താലേ. കാനനം തന്നെ ദഹിച്ചു തുടങ്ങിന വാനവർക്കൊനെയും പേടിയാതെ. പൊട്ടിപ്പോടിഞ്ഞുള്ളോരൊച്ച കണ്ടങ്ങോമെ ഞെട്ടിച്ചു നിന്നൂടനാശയെല്ലാം. ഭീമങ്ങളായുള്ള ധൂമങ്ങളന്നേരം വ്യോമത്തിലെങ്ങുമേ പൊങ്ങി നിന്നു. നാഗത്തിൽ ചെന്നങ്ങു വാസവൻ തന്നെയ കാനനം നിന്നു വീടിക്കും പോലെ. ചൂടേറ്റു നിന്നുള്ളോരെണങ്ങളെല്ലാം ചാടിത്തുടങ്ങിയതു നാലു പാടും. ദേഹത്തെ കൈവിട്ടു പോകുന്ന വായുക്കൾ ദേഹത്തിനുള്ളിലെ ചാടും പോലെ. ഭീതങ്ങളായുള്ള മാതംഗയുധങ്ങൾ സിംഹങ്ങൾ നിന്നേടം ചെന്നാണഞ്ഞു. സാമാന്യനായൊരു വൈരി വരുന്നേരം വാമന്മാർ തങ്ങളിൽ ചേർന്നു ന്യായം. വേവുന്നതാരുവെ കൈവിട്ടു മറ്റൊന്ന് വേഗത്തിൽ ചാടിയതു വാനരങ്ങൾ. നിന്നൊരു ദേഹത്തെ കൈവിട്ടു ദേഹീതൻ മറ്റൊരു ദേഹത്തിൻ ചാടും പോലെ. മഴി നിന്നിടുന്ന സുകരയുധങ്ങൾ പോകരുതാഞ്ഞു മടങ്ങി പിന്നെ. പാവകൻ തന്നോടു കൂടിയായെങ്ങുമേ ഭാവനം ചെയ്കയാലെന്ന പോലെ. ഓടി വരുന്നൊരു വൻതീയെ കണ്ടിട്ടു പേടിച്ചു പായുന്ന വമ്പൂലികൾ. തങ്ങളെ കണ്ടുള്ള ഗോക്കൾ തൻ വേദന ഇങ്ങനെ എന്നതറിഞ്ഞതപ്പോൾ. ചുഴറ്റു വന്നോരു പാവകൻ തന്നോടെ ചൂടേറ്റു നിന്നു കരഞ്ഞു മേന്മേൽ. ചാട്ടം തുടങ്ങിന കാട്ടുമൃഗങ്ങൾക്കു കൂട്ടരെയൊട്ടുമേ വേണ്ടിയില്ലപ്പോൾ. അന്ത്യത്തിലങ്ങു വാനസ്ഥരായുള്ളോർക്കു ബന്ധുവിയോഗമോ ചേരുമല്ലോ. ദർപ്പം കാലർന്നുള്ള സർപ്പങ്ങളെല്ലാം താൻ മസ്തകം ചാലപ്പരത്തി നിന്നു. വേവുറ്റുമേവ മത്കാനനം കൈക്കൊണ്ടു പാവകൻ തന്നെ വിലക്കും പോലെ. വ്യഗ്രങ്ങളായുള്ള കേകികൾ പിലി തന്നഗ്രങ്ങൾ ചുഴും നിറഞ്ഞിതപ്പോൾ. വാനവർ നായകൻ വാരാഞ്ഞതെന്തെന്നു കാനനം നോക്കുന്നതെന്ന പോലെ. കോകിലനാദമോ കേഴുന്ന നേരത്തു കോമളമായിട്ടു വന്നിതത്രേ. മാധുര്യമാണ്ടവർ ചാകുന്ന നേരത്തും ചാതുര്യം കൈവിടായെന്നു വന്നു. വേവുറ്റു നിന്നൊരു വേദണ്ഡയുധമ പാവകൻ തന്നിലെ മുങ്ങും നേരം. പൊങ്ങി നിന്നിടുന്ന തുമ്പിക്കാരങ്ങളെ എങ്ങുമേ കാണായി നിളയ
ദൈവത്തിൻ്റെ വാരുറ്റ തുണുകളെന്ന പോലെ പുഷ്ടനായുള്ളൊരു പാവകനിങ്ങനെ തുഷ്ടനായി നിന്നു കളിക്കും നേരം കാട്ടിലെ നിന്നുള്ള ജീവങ്ങൾക്കെല്ലാമേ കോട്ടനാളന്നു മൂടിഞ്ഞു കൂടി പാണ്ഡവ വീരന്റെ വമ്മിനാലിങ്ങനെ കാണ്ഡവ കാനനം വേഗും നേരം അക്ഷതനായൊരു തക്ഷകൻ തന്നോടെ രക്ഷകനായ പുരന്തരൻ താൻ മെല്ലവേ കേട്ടു നിന്നുള്ളിലറിഞ്ഞിട്ടു തള്ളിയേഴുന്നോരു കോപത്താലേ വാരിതജാലങ്ങളോടു കലർന്നുടൻ വാരിയെ പെയ്യിച്ചു പോന്നു വന്നാൻ ധീനത കൈവിട്ടു ദൂരത്തു നിന്നോരു കാനനന്ദൻ നീലപ്പാവകൻ താൻ വെന്തതു കാൺക പുരന്തര മാനസം ചിന്തിച്ചു കാൺകിൽ വിചിത്രമത്രേ ഭൂരിയായുള്ളൊരു വൃഷ്ടിയെ കണ്ടിട്ടു ഭീതനായി ചൊല്ലിനാൻ വിധിഹോത്രൻ നഷ്ടമായി വന്നു തേ വൃഷ്ടിയെ കണ്ടാലും നഷ്ടമായി പോകുന്നതുണ്ടു ഞാനോ എന്നതു കേട്ടോരു പാണ്ഡവ വീരൻ താൻ ഏതുമേ പേടിയായി എന്നു ചൊല്ലി ഉമ്പർക്കോൻ തന്നോടെ വമ്പിനെ പാർക്കുവാൻ അമ്പുകൾ കൊണ്ടു ഗൃഹം ചമച്ചാൻ പാരിച്ചു പെയ്യുന്ന മാരിതാനേതുമേ ചോരാതെ വണ്ണമടച്ചു നന്നായി എന്നതു കണ്ടു പീണങ്ങിനാൻ പിന്നെ അന്നിന്നോരു മന്നവൻ തന്നോടപ്പോൾ പാനവർനാഥനക്കാനനം തന്നോടെ പാലേനം വെല്ലിലായൊന്നു കൊണ്ടും ഗർഭീതനായൊരു ദാനവന്മാരുടെ ശില്പിയായുള്ള മായൻ താനപ്പോൾ പാവകൻ തന്നിൽ പാതിച്ചോരു നേരത്തു പാലിച്ചു കൊണ്ടാന പാണ്ഡവൻ താൻ പാലിച്ചു കൊണ്ടതു മൂലമായെന്നവൻ നീലക്കാർ വർണ്ണൻ താൻ ചൊല്ലിനാലേ വഴിയും കൂടാതെ മേവുന്ന ഭൂതലം വാരിയെന്നിങ്ങനെ തോന്നും വണ്ണം ആശ്ചര്യമായുള്ളോരാസ്ഥാന മന്ദിരം കാഴ്ചയായി നൽകിനാൻ ധർമ്മജന്നോ ചിന്തിച്ചതെല്ലാമേ സന്ധിച്ചു നിന്നതി സന്തുഷ്ടനായൊരു അഗ്നി പിന്നെ പാണ്ഡൂരമായുള്ള വാചികൾ തന്നെയും ഗാണ്ഡീവമാകുന്ന ചാപത്തെയും ശൗണ്ഡത തന്നാലെ ഖാണ്ഡവം നൽകിന പാണ്ഡവനായി കൊടുത്താനപ്പോൾ പാവകൻ നൽകും അപ്രാഭുതം തന്നെയും പാരാതെ വാങ്ങിന പാർത്തനപ്പോൾ സുന്ദരനായൊരു നന്ദജൻ പിന്നാലെ മന്ദിരം തന്നീലകത്തു പുക്കാൻ രാജസൂയം നന്ദജനൻ പോടു മന്ദിരം തന്നീലെ നന്ദിച്ചു നിന്നിടുമന്നൊരു നാൾ നിർമ്മലനായൊരു ധർമ്മജന്മാവൂതാനംബൂജലോചനൻ തന്നെ നോക്കി ആസ്ഥാന മന്ദിരം തന്നിൽ നിന്നോർത്തൊരു വാർത്തയെ ചൊല്ലിനാനാസ്തയോടെ കാരുണ്യവാരിധിയായൊരു നിന്നോടെ കാരുണ്യമുണ്ടെങ്കിലെന്നിലിപ്പോൾ സത്വരം ചെയ്കയിലാശയുണ്ടേറ്റവും ഉത്തരമായൊരു രാജസൂയം അവതില്ലാത്തതു ചിന്തിക്ക കൊണ്ടല്ലോ കേവലമാശ താൻ മേവി ന്യായം ധർമ്മജൻ തന്നോടെ ചൊല്ലിനെ കേട്ടുള്ളോരംബൂജലോചനൻ ചൊന്നാനപ്പോൾ
യോഗ്യമായുള്ളതിലാശ ചെന്നിടിനാൻ ഭാഗ്യവാനെന്നല്ലോ വന്നു ന്യായം. വൈകല്യം വാരാതെ സാധിച്ചു നിന്നിടും വൈകാതെ നിന്നോടെ രാജസൂയം. ദിഗ്ഗജം വെല്ലുന്ന സോദരന്മാരെ നീ ദിഗ്ഗജയത്തിൻ നിയോഗിക്കെന്നാൻ എന്നതു കേട്ടോരു ധർമ്മജൻ ചൊല്ലാലെ നിന്നോരു സോദരവീരരെല്ലാം പെട്ടെന്നു ചെന്നോരോ മന്നവന്മാരോടും മുട്ടിപ്പിണഞ്ഞു കാതൃത്തു നേരെ. താഴാതെ കണ്ടു ജയിച്ചവർ നൽകിന കോഴയും കൊണ്ടിങ്ങോ പോന്നു വന്നാർ. മഗധൻ തന്നെ ജയിച്ചില്ല എന്നിട്ടു മതി നിന്നിടുന്ന മന്നവന്റെ മനസം കണ്ടു പറഞ്ഞു നിന്നിടിനാൻ മാനിച്ചു മാൾകാതെ മാധവൻ താൻ. പാർത്ഥനും ഭീമേനും ഞാനുമായി ചേർന്നു നിന്നാർത്തിയെ പോക്കുന്നതുണ്ടു നേരെ. ഇങ്ങനെ ചൊന്നവർ മൂവരും ഒന്നിച്ചു സങ്കരകാംക്ഷികളായി പിന്നെ. മരണകർമ്മത്തിൻ കാരണമായി നിന്നാരണരായി ചമഞ്ഞു നേരെ. മഗധ മന്ദിരം നോക്കി നടന്നോതെ മാധവ ഭീമദാനജ്ഞയന്മാർ. വീരനായുള്ളൊരു മഗധൻ താനപ്പോൾ ആരണർ വന്നതു കണ്ടു നേരെ. ഉത്തമമായൊരു പൂജയെ ചെയ്തിട്ടു ഭക്തിയെ പൂണ്ടു തെളിഞ്ഞു ചൊന്നാൻ. നൽവാരം നൽകുന്ന നിങ്ങളീ വന്നതു നൽവരവായിട്ടു വന്നതെന്നാൽ എന്തോരാകാംക്ഷ കൊണ്ടെന്നൂടെ ചാരത്തു വന്നതെന്നുള്ളതു ചൊല്ല വേണം. ചാരത്തു വന്നിട്ടകപ്പെട്ടതിന്നു നല്ലാരണന്മാരായ നിങ്ങളല്ലോ. ഇങ്ങനെ ചൊല്ലിന മഗധൻ പിന്നെയും തന്നിലെ ചിന്തിച്ചപ്പോൾ പങ്കജലോചനൻ തന്മുഖം കണ്ടിട്ടു ശങ്കിതനായിട്ടു നിന്നു ചൊന്നാൻ. പണ്ടു ഞാനെങ്ങാനും കണ്ടോരു ദേഹമിന്നുണ്ടീനിക്കുള്ളിലെ തോന്നുന്നിപ്പോൾ. എന്നീലമെന്നതു ചൊല്ലുവാൻ വയ്യേ ഞാൻ എന്നീലമെന്നതു ചൊൽക വേണം. മഗധനിങ്ങിനെ ചൊന്നതു കേട്ടോരു മാധവൻ ചൊല്ലിനാൻ മന്ദമപ്പോൾ. യാദവന്മാരോടു പോർക്കു തുനിഞ്ഞു നീ യാതനായില്ലയോ പണ്ടോരു നാൾ. അന്നു ഞാൻ കണ്ടുതെന്നിങ്ങനെ കേട്ടപ്പോൾ പിന്നെയും ചൊല്ലിനാൻ മഗധൻ താൻ. കൊണ്ടൽ നേർവർണ്ണനിണ്ടലും പൂണ്ടിട്ടു പണ്ടുന്നതെല്ലാരും കണ്ടു തല്ലി എന്നതു കേട്ടോരു മാധവൻ ചൊല്ലിനാൻ നിന്നോരു മഗധൻ തന്നോടപ്പോൾ. ചിറ്റവും കൈവിട്ടു പോറ്റിയും ചൊല്ലിട്ടു തോറ്റങ്ങോ മണ്ടുന്നതേറ്റമപ്പോൾ. 5-6 വട്ടമല്ലെന്നു ഞാൻ കണ്ടതു ചെഞ്ചമ്മേ കേൾപ്പതിനേഴു വട്ടം. മാനിയായുള്ളൊരു മഗധനെന്നപ്പോൾ ആനനൻ തന്നെയും താഴ്ത്തിച്ചൊന്നാൻ. ആരണർ ചൊന്നതിനുത്തരം ചൊല്ലുവാനാവോരില്ലാരുമീ പാരിലെന്നാൻ. ആരെന്നു ചൊല്ലേണം കേവലമിന്നിങ്ങൾ ആരാണാരല്ലെന്നേ തോന്നുന്നിപ്പോൾ. ശങ്കീതനായൊരു മഗധൻ തന്നോടു പങ്കജലോചനൻ ചൊന്നാനപ്പോൾ. ആദ്യമാണ്ടിങ്ങിനെ നീളെ നടന്നിട്ടു താന്തരായി നിന്നുള്ള പാന്തർ ഞങ്ങൾ. ദാനങ്ങൾ ചെയ്യുന്ന നിന്നോടെ ചാരത്തു ദീനതെ പോക്കുവാൻ വന്നതിപ്പോൾ. ഇച്ഛയെ ചൊല്ലി താൻ നൽകുവോ നീ എന്നോ നിശ്ചയ
രണ്ടായേ ചൊൽവാനുള്ളൂ. മാധവൻ ചൊല്ലിനെ കേട്ടോരു മഗധൻ ചൊല്ലിനാൻ മാനിച്ചപ്പോൾ, ആജ്ഞ കൊണ്ടെല്ലാമേ സാധിച്ചു കൊള്ളുവാൻ പ്രാജ്ഞന്മാരല്ലോ ഈ നിങ്ങളെന്നാൽ. ചൊല്ലുന്നതെല്ലാമേ നൽകുന്നതുണ്ടു ഞാൻ, ചൊല്ലുവാനേതുമേ ശങ്കിക്കേണ്ട. പ്രാണങ്ങൾ തന്നെയും നൽകുവാൻ ചൊല്ലുകിൽ പ്രാണങ്ങളെന്നതോ പിന്നെയല്ലോ. സത്യമായി നിന്നവനിങ്ങനെ ചൊന്നപ്പോൾ സത്വരം ചൊല്ലിനാൻ നന്ദജൻ താൻ. യുദ്ധത്തെ കാമിച്ചു വന്നതു ഞങ്ങളിന്നുദ്ധതനായൊരു നീയുമായി. ഭീമനി നിന്നതു പാർത്ഥൻ താനങ്ങേതു വാമനായുള്ളൊരു മാധവൻ ഞാൻ. ഞങ്ങളീ മൂവരിലാരെന്നോ ചിന്തിച്ചു സങ്കരത്തിനു തുനിഞ്ഞു കൊൾനീ. നന്ദജനിങ്ങനെ ചൊന്നൊരു നേരത്തു മന്നവനേറ്റം ചിരിച്ചു ചൊന്നാർ. നിന്നോടു കൂടിയ സങ്കരം നിൽക്കട്ടെ മന്നവന്മാരിലാരെന്നേ വേണ്ടു. കണ്ടോരു നേരത്തു മിണ്ടുതും ചെയ്യാതെ മണ്ടുവനല്ലോ നീ പണ്ടേ പോലെ. അന്നു പോയമ്പൂതി തന്നിൽ മറഞ്ഞ നീ ഇന്നു വെളിച്ചത്തോ വന്നായല്ലോ. കോമളനായൊരു പാർത്ഥനെ കാണുമ്പോൾ ഓമനിപ്പാനല്ലോ തോന്നി ന്യായം. ഭീമനായുള്ളൊരു വീരനെ എന്നോടു വാമനായി നിന്നു കാതൃപ്പാനാവും. ഇങ്ങനെ ചൊന്നുടൻ ഭീമനോടൊന്നിച്ചു സങ്കരമായി പിണഞ്ഞാനപ്പോൾ. നൽകത കൊണ്ടങ്ങു താടനം ചെയ്യുകയും വൽഗനം ചെയ്യുകയുമങ്ങുമിങ്ങും. വീരന്മാർ പോലും അന്നേരറ്റ സങ്കരം ഘോരമായി വന്നിതു പാരമപ്പോൾ. ദർപ്പമേഴുന്നുള്ള കേസരി വീരന്മാർ കൽപ്പോടു നിന്നു കളിക്കും പോലെ. കാർമുകിൽ വർണ്ണൻ താൻ കാരുണ്യം തന്നാലെ വാമനായി മേവീന ഭീമനപ്പോൾ. മന്ദനായുള്ളൊരു മഗധൻ തന്നോട് അന്തകനായി വന്നാനെന്നേ വേണ്ടു. കെട്ടുപൊട്ടിടീന മന്നരെയെല്ലാമേ പെട്ടെന്നു ചെന്നങ്ങഴിച്ചു പിന്നെ. ഇഷ്ടങ്ങളായുള്ളതൊക്കെയും നൽകിയിട്ടു തുഷ്ടന്മാരാക്കിനാൻ തോയജാക്ഷൻ. തന്നൂടെ നാട്ടിലങ്ങാക്കിയിട്ടു ധന്യരാക്കിടീനാൻ മുന്നപോലെ. വീരന്മാരായുള്ള പാണ്ഡവന്മാരുമായി പാരാതെ പോനിങ്ങു വന്നു പിന്നെ. സന്താപം പൂണ്ടോരു ധർമ്മജനുള്ളത്തിൽ സന്തോഷം പൂരിച്ചാൻ പാരമപ്പോൾ. സന്തോഷം പൂണ്ടോരു ധർമ്മജന്മാകൂതാൻ നിർമ്മലരായുള്ളോരാരണരെ. യജ്ഞത്തിനായി വിളിച്ചു കൊണ്ടിടിനാൽ അജ്ഞത വേറിട്ടാലെന്നു ന്യായം. മാനീതന്മാരായുള്ളാരണരെല്ലാരും മാധവൻ ചൊല്ലേയും മാനിച്ചപ്പോൾ. സൂക്ഷിച്ചു കൊണ്ടങ്ങു വേദങ്ങളെല്ലാമേ ദീക്ഷിപ്പിടിച്ചിനാർ മന്നവനെ. സമ്പാദ്യമായുള്ള സംഭാരമൊക്കവെ സമ്പാദിച്ചമ്പോടു മുമ്പിനാലെ. നേരുറ്റു നിന്നോരു വേദിയും നിർമ്മിച്ചിട്ടാരംഭിച്ചിടിനാൻ രാജസൂയം. വാസവൻ മുമ്പായ വാനവരെല്ലാരും വാനിൽ നിന്നേരം പോന്നു വന്നാർ. മാമുനിമാരും മറ്റുള്ളോരുമെല്ലാരും മാൾകാതെ വന്നു തുടങ്ങിയതപ്പോൾ. ദാനങ്ങൾ കാമിച്ചുള്ളാരണരോരോരോ ബാലകന്മാരുമായി വന്നു പിന്നെ. വേഗത്തിൽ ചെന്നങ്ങു വേദിയർ ചാരത്തു
വേദങ്ങളോതിനാർ നീതിയോടെ. ഉന്നതരായുള്ള മന്നവരെല്ലാരും വന്നു തുടങ്ങിനാർ വാരി പോലെ. ചെലയും പൂണ്ടു ചാമഞ്ഞു നിന്നിടുന്ന ചേവകന്മാരുമായി ചൊവ്വിനോടെ. മാനത്തെ പൂണ്ടുള്ളോരനർത്ഥ വീരരെ കാലത്തെ വന്നതു കാണായപ്പോൾ. വാഞ്ചിതരായുള്ള പാഞ്ചാലരെല്ലാരും ചാഞ്ചല്യം കൈവിട്ടു വന്നാരപ്പോൾ. കുഞ്ചരമേറിന സൃഞ്ജയ വീരരെ കുഞ്ചിതരായിട്ടു കാണായപ്പോൾ. ചാല്യന്മാരല്ലാത്ത സാലന്മാരെല്ലാരും മാല്യവും പൂണ്ടു ചാമഞ്ഞു വന്നാർ. ക്ഷുദ്രന്മാരല്ലാത്ത മാതൃകന്മാരെയും ഭദ്രന്മാരായിട്ടു കാണായപ്പോൾ. കങ്കണം പൂണ്ടുള്ള കൊങ്കണ വീരർ വന്നങ്കണം തന്നിൽ നിറഞ്ഞു തെങ്ങും. അമ്രന്മാരായിട്ടു വെണ്മയിൽ വന്നാര കാമ്യന്മാരായുള്ള സുംഭന്മാരും. തുങ്കന്മാരായ കാലിംഗന്മാരെല്ലാരും ഭംഗിയിൽ പൊങ്ങിന വങ്കന്മാരും. മേളമേഴുന്നുള്ള മാളവന്മാരും നൽകിളികളായുള്ള ചോളന്മാരും. ആകുലരാകാതെ കേകേയ വീരരും മാൾകാതെ നിന്നുള്ള മഗധരും. വേർവാകി നിന്നോരു വേഴ്ചയെ പൂണ്ടുള്ള നേപ്പാള ഭൂപാല വീരന്മാരും. അന്തകനഞ്ചിന കുന്തള വീരരും ബന്ധുര സിന്ധു മഹീന്ദ്രന്മാരും. ശൗണ്ഡരായി നിന്നുള്ള പാണ്ഡ്യമഹീശരും പാണ്ഡവ മന്ദിരം തന്നിലാക്കി. അന്യന്മാരായുള്ള മന്നവർ പിന്നെയും വന്നിടിനാർ വായ്പിനോടെ. ആഴികൾ നാലിനകത്തുള്ള ലോകരിൽ ആരിന്നു വാരാഞ്ഞോരെന്ന് വേണ്ടു. ആഗതരായുള്ള ലോകരെങ്ങെല്ലാരും ആദരവോടിയിരുന്നങ്ങുമിങ്ങും. ആസ്ത പൂണ്ടോരോരോ വാർത്ത തുടങ്ങിനാരാപ്തരായുള്ളോരെ കാണുകയാലേ. നാനാജനങ്ങൾക്കു നാനാവിധങ്ങള മാലാപജാലങ്ങളുണ്ടായപ്പോൾ. ഒന്നിനോടൊന്നുമേ സംഗതി കൂടാതെ ഉന്മത്തൻ ചൊല്ലുന്ന ചൊല്ലുപോലെ. ഒട്ടു നാളുണ്ടല്ലി വന്നതിങ്ങെല്ലാരും തൊട്ടു കാണുന്നോടെ മിനി തോഴി. തോണി പീരണ്ടു വാശം കെട്ടു തല്ലല്ലി മാണികളോതുവാനില്ല ഇപ്പോൾ. ചേണുറ്റ വീണകൾ ഞാണറ്റു പോയിതു മാണിക്യം കൊണ്ടു നിറഞ്ഞു കൂടി. ആനകൾ വന്നു നിരന്നതു കണ്ടാലും കാനകനാറി മാണത്തതേറ്റം. ചാരത്തിരുന്നോരു ചൂരക്കോൽ കണ്ടില്ല സാരസ്യമില്ല ഇന്നാരിക്കേതും. പുരത്തിലായി തോസൂരി താനിന്നേലെ പേരപ്പൻ വന്നതു കണ്ടായോ നീ. പാരിച്ചു നിന്നോരു മാരച്ചൂടുണ്ടുള്ളിൽ കാരക്ക വേണ്ടുകിൽ താരം കൊണ്ട. ചാരത്തു പോനിങ്ങു തള്ളുന്നതെന്തിനു വാരത്തിനിന്നലെ പോയില്ല ഞാൻ. കക്കൂടൻ തന്നോടെ പൂവുണ്ടോ ചൂടാവോ നിഷ്കൂടൻ തന്നിലെ പോകയോ നാം. പാൽക്കടമുള്ളവ മിക്കതും വന്നതോ മുക്കൂടി കൊണ്ടു ശമിക്കുമിപ്പോൾ. നൽകോടി തോരണമൊക്കവേ കണ്ടാലും പുഷ്കര തീർത്ഥത്തിൽ പോകുന്നീതോ. പൊൽക്കൂടന്തങ്കീഴിൽ നിൽക്കുന്നതാരീതോ വിൽക്കുന്നതല്ല എൻ വില്ലു ഞാനോ. വന്നോരു നാരിയിൽ നല്ലതിന്നാരീതാൻ പന്നിത്തോലുണ്ടല്ലി കയ്യിൽ കൂടി. തുങ്കനെ വാങ്ങി നാലിങ്ങിന
ചാർത്തിയിടും ചങ്ങല നാഴികൾ ചാരത്തിതോ. പങ്കന്മാർ വന്നതിൻ പിന്നാലെ വന്ന് താർഗംഗയിൽ മുങ്ങിനാർ മൂവരിന്നാൾ. കുണ്ടത്തിനേതു മങ്ങൂനമില്ലല്ലി ചൊല്ലണ്ടത്തിൻ പൂൺകൊണ്ടു ദണ്ഡിക്കുന്നു. രംഭക്കു നല്ലൊരു സമ്പന്നനിന്നീവൻ കുംഭങ്ങൾ നാലുള്ള കൂപം തന്നിൽ. മീനത്തിനേതു മങ്ങൂനമില്ലല്ലി ചൊൽമീനിയിൽ മേവിനാനോവിനെല്ലാം. വൃശ്ചികരാശിക്കു വൃഷ്ടിയിലല്ലി ചൊല്ലിച്ചേവി ചേരുന്നു പാരമിപ്പോൾ. സൂതകമുണ്ടായാലൊതുകയില്ലല്ലി ചോതിയിലായി ദേവൈതൃതം താൻ. 32 ഉൾപ്പാടു സങ്കടം ഉൽപ്പത്തി ചാലക്കിടത്തുവൻ ഞാൻ. സ്വാധ്യായം വേണുന്ന വാദ്യായ വന്നുതേ വാഴ്ത്തികൾ വാരാഞ്ഞതെന്തു മൂലം. വാത്സ്യായനത്തിങ്കൽ വാത്സല്യമുണ്ടല്ലി മത്സ്യന്മാർ വന്നതു കണ്ടു തല്ലി. അഴികളെഴിൻ്റെ ആഴത്തെ ചൊല്ലാമോ പാഴാമായുള്ളോ നീ പൈതൽ കണ്ടാൻ. നാരദ മാമുനി ചാരത്തു വന്നുതോ വാരിജ കോരകം വാങ്ങിക്കൊൾ നീ. പൊൻചീലമ്പുണ്ടു പോലിച്ചയിൽ കൊള്ളുവാൻ നൊച്ചിവേർ സേവിപ്പു നോവൊഴിവാൻ. മുക്കണ്ണൻ പാദങ്ങൾ ഉൾക്കാമ്പിലാക്കിക്കൊൾ മൈക്കണ്ണി വന്നതു കണ്ടായോ നീ. നർത്തകന്മാരുടെ നൃത്തങ്ങൾ കണ്ടുതോ മത്തേരിൽ കൂടുമോ മഗധന്താൻ. വാരുണമന്ത്രത്തിൻ വാർത്തകളെങ്ങിനെ വാമനൻ പണ്ടു വളർന്ന പോലെ. കാമുകന്മാരുടെ കാന്തിയെ കാൺകേടോ ജാമ്പവാൻ തന്നൂടെ മേനി പോലെ. വ്യാഖ്യാനമെൻ കയ്യിലാക്കുന്നതെങ്ങിനെ ഓർക്കാനമുണ്ടെങ്കിൽ ഓർക്ക വേണം. നേത്രങ്ങളെന്തു ചുവന്നു തുടങ്ങുന്നു ശാസ്ത്രങ്ങൾ ശീലിക്കയില്ല ഇപ്പോൾ. അശ്വങ്ങൾക്കാവുന്ന വശ്യങ്ങളെന്തുള്ളു നീ ശ്രീകൻ നീ എന്നു വന്നു കൂടി. അന്ധനായുള്ളൊരു പാന്തനെ കണ്ടാലും മന്ദര എന്നവൾ മാനുഷിയോ. വാളിളക്കിടുന്ന താരീവൻ ചൊല്ലു നീ കാളയെ കൊള്ളുവാൻ നാളെയാവും. മാലയ്ക്കു കൊള്ളേണം മാലരി പൂവെല്ലാം ശൂലയ്ക്കു നന്നല്ല പാലു തോഴാം. ശാംഭവം കേൾക്കയിലാസ്തയുണ്ടേറ്റവും മാമ്പഴം തിന്നേണം ചാമ്പോഴും ഞാൻ. മേഷത്തിനേതുമേ ദോഷങ്ങളില്ലല്ലി മൂഷികൻ തിന്നു മോടിഞ്ഞു പോയി. സന്യാസിമാരെല്ലാം അന്യായം ചൊല്ലിയോ പുണ്യാഹം ചെയ്യണം കന്യാവിനും. വാരണമേറി വാരുന്നതിനാരു പോൽ മരണം ചെയ്യുന്നോരെന്നു കേട്ടു. സിദ്ധനെന്നിട്ടു ക്രുദ്ധനായല്ലല്ലി വൃദ്ധനെ കാൺകേടോ വൃദ്ധയുമായി. ആവണക്കെണ്ണ നീയാവോളം സേവിക്ക രാവണ വൈരിതാൻ വീരനല്ലോ. ഷൺമുഖൻ തന്നൂടെ പൂജയെ ചൊല്ലു നീ സമ്മതി കേടിതു നമ്മോടല്ലേ. നാവിൽ കാളിക്ക സാരസ്വതി ദേവി വന്നാവിൽ കൂരുന്നു മാരുന്നു നല്ലോ. കാർത്തിക മധു താൻ വാർത്തയെ ചൊല്ലു നീ വാർത്തികം വായിച്ചു കൂടിയതപ്പോൾ. മൂർഖരായുള്ളതിൽ മൂത്തതു നീയല്ലോ മൂക്കു തുടച്ചു തുടങ്ങിനാൻ പോൽ. രോഹിണി നാളിലും മോഹമുണ്ടായി വരും ആഹവമുണ്ടെന്നുമായ വണ്ണം. പേശാതെ പോവാനോ വാശി വഴങ്ങിട
കുശാതെ ചെല്ലുകാരങ്ങൂമീടാം. ഓട്ടം തുടങ്ങുന്നതൊതിക്കോനല്ലല്ലി കെട്ടുമ്പോളേറ്റു താടുക്കാമല്ലോ. നിലത്തെ കൂട്ടേണ്ടും ചെലകൾക്കെങ്ങീനെ ബാലന്മാർ കൊല്ലുന്ന ലീല പോലെ. മെച്ചമേ ചൊല്ലിനാൻ വെച്ചരശങ്ങവൻ പശ്ചിമവാതിലെ വന്നാലും നീ. അങ്കന തന്നൂടെ മംഗലം കൊള്ളുന്നേൻ തങ്ങളും നീയും നാശിച്ചു പോമേ. മുണ്ടീത കേശനായി മുന്നമേ വന്നീതോ വെണ്ണയും കൊണ്ടുവാ വേഗത്തിൽ നീ. മുഷ്കരമായുള്ള മുത്തുകൾ വന്നിടും ശർക്കര മണ്ടി ഞാൻ കൊണ്ടുപോരാം. നന്നാറി കൊണ്ടെന്നോ നന്നായി തേക്ക നീ മുന്നാഴി പാട്ടിനു തോലിടല്ലാം. മുക്കാതം പാഞ്ഞതു മൂവരുണ്ടിന്നേലെ വക്കാണമുണ്ടായതുണ്ടോ കേട്ടോ. രക്ഷേണി പീഡയ്ക്കു രക്ഷ ചൊല്ലിങ്ങീനെ പക്ഷികൾ മാനത്തു പാറും പോലെ. അഞ്ചേനം കൊണ്ടുള്ള വേല ചൊല്ലിങ്ങീനെ പഞ്ചേരം പുകീന സിംഹം പോലെ. കിന്നര മന്ത്രം ഞാനിങ്ങനെ സേവിക്കും പന്നകവായിലെ പല്ലു പോലെ. വാസവ മന്ത്രത്തിൻ ധ്യാനത്തെ ചൊല്ലു നീ വാജികൾ ചാടുന്ന ചാട്ടം പോലെ. വൃത്രനെ കൊന്നതു വാസവനെങ്ങീനെ ചിത്ര പിറന്നവൾ ശീലം പോലെ. ശ്രാദ്ധത്തിനുണ്ടായ കാഴ്ചയെ ചൊല്ലു നീ മൂർധാവിലുണ്ടല്ലോ പുണ്ണുപാരം. കേകികൾ നായകൻ പോയവാറെങ്ങീനെ കോഴി താൻ കേവലം കൂകും പോലെ. ബാലിതൻ വാലിൻ്റെ വണ്ണം ചൊല്ലെങ്ങീനെ നീലവിലോചനമാരെ പോലെ. കുക്ഷിയെ പൂരിപ്പാൻ ഭക്ഷണമെന്തുള്ളു ശിക്ഷയെ ചെയ്യിലേ ശീലം നല്ലോ. അക്ഷികളാളുന്ന ലക്ഷണമെങ്ങീനെ പക്ഷികൾ പാടുന്ന പാട്ടുപോലെ. ഓം നമോ ഭഗവതേ വാസുദേവായ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.